ഹലോ ഫ്രണ്ട്സ്, മൊബൈൽ ആപ്ലിക്കേഷൻസ് ആൻഡ് ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ സിനിമകൾ ഇറങ്ങുമ്പോൾ നമ്മളതിൻ്റെ സോങ് നമ്മൾ റിംഗ് ടൂൺ ആക്കാറുണ്ട്. അപ്പോൾ പലപ്പോഴും നമ്മളത് റിംഗ് ടൂൺ കട്ട് ചെയ്യുമ്പം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കട്ടാവാറില്ല. അപ്പോൾ അതിന് പറ്റിയൊരു ആപ്ലിക്കേഷനുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ആ ആപ്ലിക്കേഷൻ്റെ പേര് MP3 കട്ടർ ആൻഡ് റിംഗ് ടൂൺ മേക്കർ എന്നാണ്. അത് പ്ലേ സ്റ്റോറിൽ കിട്ടും. ഇതിൻ്റെ സൈസ് ഏകദേശം ഒരു 10 MB താഴെയാണ്. അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ, ഡൗൺലോഡ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് കട്ട് എ സോങ് ഓർ മ്യൂസിക് കൊടുക്കുക. അതിനു മുൻപ് നമ്മൾ ആദ്യമേ നമുക്ക് ആവശ്യമായ സോങ് ഡൗൺലോഡ് ചെയ്തിരിക്കണം. ഇപ്പോൾ വന്ന ബോക്സിൽ നിന്ന് ഒരു അലോ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്ത സോങ് അതേതാണോ അത് സെർച്ച് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇവിടെ നിന്നും സെലക്ട് ചെയ്യുക. ഇതിൻ്റെ അകത്ത് സൂമുണ്ട്, മിനിമൈസ് ഉണ്ട്. സൂം ചെയ്യുക. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് അയ്യപ്പനും കോശിയിലെ സോങ്ങാണ്. ഇതിൻ്റെ അകത്ത് എനിക്ക് വേണ്ട പോർഷൻസ് അതെവിടെയാണോ അവിടെ മുതൽ സെലക്ട് ചെയ്യണം. അപ്പോൾ ഇത്രയും പോർഷൻ എനിക്ക് മതി. അപ്പോൾ ഇനി സേവ് ചെയ്യേണ്ടത് ഈ മുകളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന, എന്നിട്ട് റിംഗ് ടൂണായിട്ട് നമുക്ക് സേവ് ചെയ്യാം, നോട്ടിഫിക്കേഷനായിട്ട് സേവ് ചെയ്യാം, അലാറമായിട്ട് സേവ് ചെയ്യാം, മ്യൂസിക്കായിട്ട് സേവ് ചെയ്യാം. നമ്മുടെ സോങ്ങിൻ്റെ പേര് നമുക്കിവിടെ എഡിറ്റ് ചെയ്യാം. ഇനി സേവ് കൊടുക്കുക. മേക്ക് ഡീഫോൾട്ട് ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി അതായി നമ്മുടെ സോങ് റിംഗ് ടൂൺ അതായി മാറും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.